ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേസ്യ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉണ്ട്. സൗണ്ട് ക്ലിയർ ആണോ? പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോ ക്വസ്റ്റ്യൻ ഇട്ടായിരുന്നോ മാതാജി? ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല മാതാജി, ഞാൻ മറന്നുപോയി 4ാമത്തെ അധ്യായത്തിന്റെ ഇടാനായിട്ട്. നോക്കട്ടെ, നമുക്ക് ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞു പോകാം. അതല്ലെങ്കിൽ ഞാൻ അന്നിട്ട് തരാട്ടെ. എന്തായാലും 2 ദിവസം കൊണ്ടല്ലേ ഈ അധ്യായം തീരുള്ളൂ. ഞാൻ വിട്ടുപോയി അത് വേണ്ടിയത്. ഇന്നലെ സമയം കിട്ടിയില്ല. ബേസിക് ആയിട്ട് അതാണ് പറ്റിയത്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, സർട്ടിഫിക്കറ്റ് കിട്ടിയോ എല്ലാവർക്കും? അയച്ചോ? നോക്കിയില്ല. നോക്കി കിട്ടിയിട്ടില്ല. ABCD സർട്ടിഫിക്കറ്റ് നോക്കിയോ ആരെങ്കിലും? നോക്കി കിട്ടിയിട്ടില്ല. ബി നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. ചിലപ്പോ ABCD ആൽഫബറ്റിക് ഓർഡറിലുള്ള പേരുകൾ വന്നിട്ടുള്ള ഒരു നോക്കിക്കോളൂ. അഞ്ജന മാതാജി ഇന്നലെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നോക്കിയില്ല മാതാജി. മാതാജി അയച്ചിട്ടു. ആണെന്നാണ് മനസ്സിലായത്. മാതാജിയുടെ വന്നിട്ടുണ്ട് മാതാജി. അഞ്ജന നോക്കിയില്ല. മാതാജി ഏതിലാ അയച്ചിരിക്കുന്നേ? മെയിലില്. നിങ്ങൾ മെയിൽ ID അല്ലേ തന്നിട്ടുള്ളത് എല്ലാവരും? മെയിലാണ് അയച്ചിരിക്കുന്നത്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. മെയിലേക്ക് ചെക്ക് ചെയ്തോളൂ. മെയിൽ ID നിങ്ങൾ നോക്കിക്കോളൂ. മെയിലിൽ വരണം സാധനം കേട്ടോ. വന്നിട്ടുണ്ട്. ശ്രീലത മാതാജിക്ക് വന്നു. അപ്പൊ പിന്നെ വന്നിട്ടുണ്ടാവില്ലല്ലോ. ഇന്നലെ S വരെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്നിപ്പോ എല്ലാവർക്കും ആയിണ്ടാവണം മിക്കവാറും. അപ്പൊ നോക്കിക്കോളൂ, എല്ലാവരും ചെക്ക് ചെയ്തോളൂ. മെയിലിൽ മാതാജി ദീപ സന്തോഷ് വന്നു. ഓക്കെ. ഒന്ന് ചെക്ക് ചെയ്തോളൂ. വന്നിട്ടുണ്ടാവും എല്ലാവർക്കും കേട്ടോ. അഞ്ജന മാതാജി വന്നിട്ടുണ്ട്. കാരണം വന്നത് കാരണം മാതാജി മെയിൽ ID കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ മെയിൽ ID കൊടുത്തു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 4 ജ്ഞാനയോഗം. ജ്ഞാനയോഗത്തെ കുറിച്ചാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. നമുക്ക് നോക്കാം. അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനമാണ് 4ാമത്തെ അധ്യായം. അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനത്തില് കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഗുരു പരമ്പരയുടെ പ്രാധാന്യം. ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെയാണ് ലഭിക്കുന്നത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് ലഭിക്കേണ്ടത്. ഇത് കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ എന്നിവയെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ സത്യങ്ങൾ അറിയുന്നതിലൂടെ ഭഗവാനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കാനും സാധിക്കും. ഫസ്റ്റ് ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാവാ മനോരിഷാകവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു സനാതനമായ ഈ യോഗത്തെ
പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാഖുവിനും ഉപദേശിച്ചു. എന്താ പറഞ്ഞത്? ഈ സനാതന യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാനാണ് ആദ്യം ഉപദേശിച്ചു കൊടുത്തത്. പിന്നെ വിവസ്വാൻ അത് ചെയ്തു മനുഷ്യ പിതാവായിട്ടുള്ള ഇഷാഖുവിനും മനു ഇഷാഖുവിനും ഉപദേശിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഈ പണ്ടേ തന്നെ ഈ യോഗം ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തിരുന്നു? വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിരുന്നു. വിവസ്വാൻ അതെന്ത് ചെയ്തു? വിവസ്വാൻ അത് മനുവിന് നൽകി. മനു അത് ഇഷാഖുവിനും ഉപദേശിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. एवं परंपरा प्राप्तम इमं राजर्षयो विदुः साकाले नेह महता യോഗോ നഷ്ടാപരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു നൽകിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ഈ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ എന്താ സംഭവിച്ചത്? അങ്ങനെ ഈ ശാസ്ത്രം വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനു എന്ത് ചെയ്തു? അത് ഇഷാഖുവിനും ഉപദേശിച്ചു നൽകി. അതിനുശേഷം ഈ ശാസ്ത്രത്തിന് എന്ത് സംഭവിച്ചു? അത് കാലക്രമേണ അതിന് നഷ്ടം സംഭവിച്ചു. അതിന് ഈ ശാസ്ത്രം രാജർഷികൾ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് കാലക്രമേണ ഇത് നഷ്ടം സംഭവിച്ചു. അതിന്റെ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പൊ അവിടെ ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടാണ് ഭഗവാൻ വീണ്ടും ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്ന ആ ഗുരുപരമ്പരയിലൂടെ വരുന്നവരിൽ നിന്ന് മാത്രമേ, ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമ്മൾ ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ 4 തരം പരമ്പരകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ക്ലാസ്സിൽ. എങ്ങനെയാണ്? നമ്മളെ ബ്രഹ്മസമ്പ്രദായം, ലക്ഷ്മി സമ്പ്രദായം, ശിവസമ്പ്രദായം, രുദ്ര സമ്പ്രദായം അല്ലെങ്കിൽ കുമാര സമ്പ്രദായം. അപ്പൊ അതില് ബ്രഹ്മസമ്പ്രദായം നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ്. അതിന്റെ ആചാര്യനാരാണ്? മധ്വാചാര്യരാണ്. അതുപോലെ തന്നെ ലക്ഷ്മി സമ്പ്രദായം എന്ന് രാമാനുജാചാര്യരാണ്. ഇപ്പൊ ലക്ഷ്മി സമ്പ്രദായം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയാണ്. നമ്മളിപ്പോ ബ്രഹ്മസമ്പ്രദായത്തിൽ നമ്മൾ പറഞ്ഞിട്ട് ബ്രഹ്മാവിൽ നിന്ന് ആ രീതിയിൽ വരുന്നത്. പക്ഷെ ലക്ഷ്മി സമ്പ്രദായത്തില് ഫസ്റ്റ് ആരാണ്? ലക്ഷ്മി ദേവിയിൽ നിന്നാണ്. അപ്പൊ ഇതിന്റെ എല്ലാതും എത്തുന്നത് എവിടേക്കാണ്? ഭഗവാനാണ് അൾട്ടിമേറ്റ്. ഭഗവാനിലേക്കാണ് ഇതൊക്കെ എത്തുന്നത്. ഏതൊരു സമ്പ്രദായത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ലക്ഷ്മി സമ്പ്രദായം, പിന്നെ രുദ്ര സമ്പ്രദായം, ശിവഭഗവാനിലൂടെ ചെയ്തിട്ടുള്ള സമ്പ്രദായത്തിനാണ് രുദ്ര സമ്പ്രദായം എന്ന് പറയുന്നത്. പിന്നെ 4 കുമാരന്മാരുടെ എന്താ പറയാ, സനത് കുമാരന്മാര്. ഈ 4 കുമാരന്മാരുടെ സമ്പ്രദായമാണ് ഇത് പറയുന്നത് 4ാമത്തെ സമ്പ്രദായം. അപ്പൊ അത് ഒരു ബ്രഹ്മസമ്പ്രദായത്തില് മധ്വാചാര്യരും, ലക്ഷ്മി സമ്പ്രദായത്തില് രാമാനുജാചാര്യര്, വിഷ്ണുസ്വാമിയാണ് ഇതിന്റെ പറയുന്നത് രുദ്ര സമ്പ്രദായത്തിന്റെ നിംബർക്കാചാര്യനാണ് കുമാര സമ്പ്രദായത്തിന്റെ പറയുന്നത്. അപ്പൊ ഈ 4 സമ്പ്രദായത്തിലൂടെ പോയാൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണ്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഏത് സമ്പ്രദായത്തിലൂടെ നമുക്ക് എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഇതിൽ ഏത് സമ്പ്രദായത്തിലൂടെ പോയാലും നമുക്ക് ആരെ പ്രാപിക്കാനായിട്ട് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണെന്ന് മാത്രം. പരമ്പരയുടെ പ്രാധാന്യം. ഭഗവത്ഗീത ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്ന് നേരിട്ട് വരുന്നു. ഇത് അതീന്ദ്രിയ അറിവാണ്, അതിൽ മാറ്റം വരുത്തരുത്. അപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്നാണ് നേരിട്ട് വരുന്നതാണ്. ഇത് അതീന്ദ്രിയമായിട്ടുള്ള അറിവാണ്, ഇതിൽ മാറ്റം വരുത്താനായിട്ട് പാടുള്ളതല്ല. ഗീതയെ കുറിച്ചുള്ള അറിവ് ഭൗതിക വ്യാഖ്യാനമോ ഊഹാപോഹകൾ ഇല്ലാതെ സ്വീകരിക്കണം. ഭഗവത്ഗീതയെ കുറിച്ചുള്ള അറിവ് ഭൗതിക വ്യാഖ്യാനമോ ഊഹാപോഹങ്ങൾ ഇല്ലാതെയാണ് നമ്മൾ എന്ത് സ്വീകരിക്കേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. ഭഗവാന്റെ കാരുണ്യത്താൽ അത് മനസ്സിലാക്കണം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിനാൽ ഭഗവത്ഗീത ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരാളിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അതാണ് ശരിയായ യോഗ്യത. ശരിയായ യോഗ്യത ഒരാളിൽ നിന്ന് ശരിയായി പഠിച്ചവർ, ഇതാണ് പരമ്പര. അപ്പൊ ഭഗവത്ഗീത സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഒരു യോഗ്യത പറയുന്നത്. ശരിയായ യോഗ്യതയുള്ള ഒരാളിൽ നിന്ന് ശരിയായി പഠിച്ചവർ
ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ള ആ ഒരു ആചാര്യനിൽ നിന്നായിരിക്കണം നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്. അതാണ് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയൊരു യോഗ്യത. നമ്മൾ അതിനെ പറയുന്നത്. നമുക്കല്ലാതെ നമുക്ക് എത്ര നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും നമുക്ക് അതിന്റെ സത്ത് മനസ്സിലാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ആചാര്യനിൽ നിന്നായിരിക്കണം നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. ആ ആചാര്യൻ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വന്നൊരു ഭഗവാനായിട്ട് കണക്ട് ചെയ്തൊരു വ്യക്തിയായിരിക്കണം. എങ്കിൽ മാത്രമാണ് ശരിയായ രീതിയിൽ നമുക്ക് ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു യോഗ്യത നമ്മളാകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള സബ്ജക്റ്റുകളിൽ പഠിക്കുന്ന പോലെ നമ്മളിത് വെറുതെ ഇങ്ങനെ പഠിച്ചു പോവാന്നല്ലാതെ നമുക്കത് മനസ്സിലാകണമെങ്കിൽ, നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ, ഭഗവാൻ പറഞ്ഞത് നമുക്ക് അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ള ആ ഗുരുക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ, അങ്ങനെയുള്ളവരിൽ നിന്ന്, ആ യോഗ്യതയുള്ളവരിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് ശരിയായിട്ടുള്ള ഒരു പരമ്പര എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് പിന്നെ നോക്കാം. ബ്രഹ്മാവിന്റെ ജീവിതം നമുക്ക് വേറെ ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. स एवायं मयतेत्य योगा प्रोक्ता पुरातनः भक्तोऽसि मे सखा चेति രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് ഈ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ ആർക്ക് കഴിവുണ്ട്? അർജുനന് കഴിവുണ്ടെന്ന് പറഞ്ഞു. അർജുനൻ ഭഗവാന്റെ ഭക്തനും സഖാവുമായിരുന്നു. അപ്പൊ രണ്ടു തരത്തില് ഉള്ള ഭക്തന്മാരുണ്ടെന്ന് പറയുന്നത്, ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അപ്പൊ അർജുനൻ ആരാണ്? ദൈവികമായിട്ടുള്ള ഭഗവാന്റെ ഒരു ഭക്തനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം. അർജുനൻ തന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഭഗവാൻ ഈ ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് അർജുനനെ തെരഞ്ഞെടുത്തത്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാമി വസ്വതഃ കഥമേതത് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ എന്താ ഇവിടെ ചോദിക്കുന്നത്? അർജുനൻ സംശയം വരാനിവിടെ അല്ലെ? അർജുനന്റെ സംശയമാണ് ഇവിടെ. ദേവകിയുടെ മകനായിട്ട് ജനിച്ച കൃഷ്ണൻ ദശലക്ഷക്കണക്കിന് വർഷം പ്രായമുള്ള വിവസ്വാന് എങ്ങനെയാണ് ഉപദേശിക്കാനായിട്ട് സാധിക്കുക? എങ്ങനെയാണ് വിവസ്വാന് ഇത് ഉപദേശിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു സംശയം ആർക്കൂടെ വരാണ്? അർജുനന് വരാണ്. കാരണം എന്തുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഈ സംശയത്തെ ചോദിക്കുന്നത്? നമുക്കറിയാലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കൊണ്ട് തന്നെ അത് ആധികാരികമായിട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തൻ മാത്രമല്ല, ശിഷ്യൻ കൂടിയാണ്. അപ്പൊ ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുക, അല്ലെങ്കിൽ അത് വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു ശിഷ്യന്റെ ഒരു ഉത്തരവാദിത്തം, ഒരു കടമ. അപ്പൊ എന്നിട്ടും അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനെ കൊണ്ട് തന്നെ ആധികാരികമായിട്ട് അത് പറയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത് ഇതാണ്. വിവസ്വാൻ, സൂര്യദേവൻ എന്ന വിവസ്വാൻ വളരെ കാലങ്ങൾക്ക് മുമ്പേ ജനിച്ചു നിൽക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് അർജുനനോട് ഭഗവാനോട് ചോദിക്കുന്നത്. അർജുന ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, നിനക്കും എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞത്? എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. പക്ഷെ എന്താണ്? നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കുന്നു. അതാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞ ഉത്തരം. കാരണം എന്താണ്? എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ എനിക്കതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്കതിന് കഴിയില്ല. ഭഗവാന്റെ ശരീരത്തിനോ ഭഗവാന്റെ എന്താ പറയാ ആത്മാവിനോ ഇതും തമ്മിലൊന്നും യാതൊരു ബന്ധവുമില്ല. ഭഗവാന് ജനന മരണങ്ങൾ ഇല്ലാത്തതാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്
ഒന്നും മറക്കുന്നില്ല, ഭഗവാൻ ജനിക്കുന്നില്ല, ഭഗവാൻ മരിക്കുന്നില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മളെ ശരീരം മാറുന്നതോടുകൂടി നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളുടെ ഓർമ്മ മുഴുവൻ നഷ്ടപ്പെട്ടാണ് വീണ്ടും അടുത്തൊരു ജന്മം സ്വീകരിക്കുമ്പോ ആ ഒരു ശരീരത്തിൽ കയറുമ്പോ അവിടെ നിന്നാണ് പിന്നെ നമ്മളുടെ വീണ്ടും നമ്മൾ ഓർമ്മകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? ഭഗവാന് അങ്ങനെയല്ല, നമ്മളെ പോലെയല്ല ഭഗവാൻ. നമുക്ക് ഒരു ജന്മം കഴിയുമ്പോൾ നമ്മൾ അടുത്തൊരു ശരീരം സ്വീകരിക്കുന്നതോടുകൂടി, ശരീരം മാറുന്നതോടുകൂടി നമ്മുടെ മുൻജന്മത്തിലെ സ്മരണകളെല്ലാം നമുക്ക് നഷ്ടമാകുന്നു. പക്ഷെ ഭഗവാന്റെ എന്താണ്? സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും മാറാത്ത ശരീരമാണ് ഭഗവാനുള്ളത് അല്ലെ. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ഓർക്കാനായിട്ട് സാധിക്കുന്നു, നമുക്കതൊന്നും ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിലും നമ്മളും ഉണ്ടായിരുന്നു, ഭഗവാനും ഉണ്ടായിരുന്നു, നീയും ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ്? നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവ്യാമാത്മമായ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. പിന്നെ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ് അല്ലെ. എന്താണ് പറയുന്നത്? ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ആര്? ഭഗവാൻ. എന്നിരിക്കലും ഭഗവാൻ എന്താണ്? ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദിമവും അതീന്ദ്രിയവുമായ ഭഗവാന്റെ രൂപത്തിൽ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണ കാഴ്ചയിൽ നമുക്ക് എന്ത് തോന്നാം? സാധാരണ ഒരു മനുഷ്യനെ പോലെയാണെന്ന് തോന്നാം. പക്ഷെ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കും. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ, അല്ലാത്തവർക്ക് ഭഗവാനെ ദർശിക്കാനും കൂടി സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന് ഓരോ യുഗത്തിൽ ഓരോ ജന്മം എടുക്കുമ്പോഴും ഭഗവാൻ എല്ലാതും ഓർക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കിതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം, കൃഷ്ണന്റെ ശരീരം അതീന്ദ്രിയവും നമ്മുടെ ശരീരം ഭൗതികവുമാണ്. നമ്മുടെ ശരീരം എന്താണ്? ഭൗതികമാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. നമ്മളെ നിയന്ത്രിക്കുന്നത് മായയാണ്. കൃഷ്ണൻ മായയ്ക്ക് അതീതനും നിയന്ത്രിക്കുന്നവനുമാണ്. മായയെ നിയന്ത്രിക്കുന്നവനാണ് ആര്? കൃഷ്ണൻ. പക്ഷെ നമ്മളെ നിയന്ത്രിക്കുന്നത് മായയാണ്. മായ ആരുടെ അധീനതയിലുള്ളതാണ്? കൃഷ്ണന്റെ അധീനതയിലുള്ളതാണ്. പിന്നെ മായയ്ക്ക് അതീതനാണ് ഭഗവാൻ, മായയെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളെ നിയന്ത്രിക്കുന്നത് മായയാണ്. നമ്മൾ ആ മായയ്ക്ക് അതീതരല്ല നമ്മള്. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ മായയ്ക്ക് അതീതനാണ്. മായയെ നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, നമ്മുടെ ശരീരം ഭൗതികമാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോൾ അധർമ്മം തഴച്ചു വളർന്നത് എപ്പോഴാണോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോൾ എവിടെ എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു, അവതരിക്കാനുള്ള കാരണങ്ങളാണ് പറയുന്നത്. എന്താണ്? എപ്പോൾ എവിടെ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുക, എപ്പോഴാണ് അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. പിന്നെന്താണ്? മന്വന്തരത്തിലും ഭഗവാന്റെ അവതാരം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ സമയത്തും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. അപ്പോ എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. ഇതിന്റെയൊക്കെ എവിടെ അവതരിക്കണമെങ്കിലും അതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? ജനങ്ങളെ ഈശ്വരാവബോധത്തിലോട്ട് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഈ ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അപ്പൊ അവിടെ അത് ആ രീതിയിൽ പ്രാവർത്തികമാക്കി കൊണ്ടിരിക്കുക. അപ്പൊ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടാണ് ചെയ്യുന്നത്, ഭഗവാൻ അവിടെ അവതരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ലക്ഷ്യം? ജനങ്ങളൊക്കെ എന്തിലേക്ക് കൊണ്ടുവരാ? ഈശ്വരാവബോധത്തിലോട്ട് കൊണ്ടുവരാ. പിന്നെ അധർമ്മികളെ ഇല്ലാതാക്കുക. ഇതൊക്കെയാണ് ആരുടെ ലക്ഷ്യം? ഭഗവാന്റെ ലക്ഷ്യം. അപ്പൊ ആ സമയത്ത് ഭഗവാൻ അവിടെ സ്വയം അവതരിക്കും. അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ, വിശ്വാസനായ പ്രതിനിധികളായിരിക്കും ചിലപ്പോ വരുന്നത്. അപ്പൊ എന്തായാലും അവതരിക്കുന്നുള്ളത് ഉറപ്പാണ് ആ സമയത്ത്. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും
പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും പിന്നെന്താണ് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്. എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്. ഈ 3 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനായിട്ട്, പിന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ. ഈ 3 കാര്യങ്ങൾക്കായിട്ട് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. സത്യയുഗത്തിലുണ്ട്, ത്രേതായുഗത്തിലും, ദ്വാപരയുഗത്തിലും, കലിയുഗത്തിലും, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. ഓരോ മന്വന്തരങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അങ്ങനെ ഏതൊരു സമയത്തും ഭഗവാൻ അവതരിക്കും. അതെന്താണ് ലക്ഷ്യം? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഇങ്ങനെ 3 കാര്യങ്ങൾക്കാണ് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നത്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്താദേഹം പുനർജന്മാനൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന്റെ ഈ ജന്മത്തെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവര് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവര് വീണ്ടും ഈ മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ അവർക്ക് പിറവിയെടുക്കേണ്ടി വരുന്നില്ല. അവർ എന്ത് ചെയ്യാണ്? ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഭഗവാന്റെ ജന്മത്തെ കുറിച്ചുള്ള രഹസ്യം മനസ്സിലാക്കിയവര്, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം, പ്രവൃത്തികളുടെ എല്ലാം അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവർക്ക് മരണശേഷം വീണ്ടും എന്ത് വരുന്നില്ല? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവര് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരുന്ന പറയുന്നത്. അപ്പൊ ഈ ക്ലേശങ്ങളിൽ നിന്നെല്ലാം അവർക്ക് മുക്തി നേടാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? അവർ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ, ഭഗവാനെ കുറിച്ച് ഉള്ള ഒരു ജ്ഞാനം നേടിയത് കൊണ്ട് അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതനായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ജ്ഞാനം നേടിയിട്ടുള്ളവര്, ആ ജ്ഞാനം കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, സത്യം മനസ്സിലാക്കിയിട്ടുള്ളവർ, ജ്ഞാനം നേടി ശുദ്ധീകൃതരായിട്ടുള്ള, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തേടുന്തോറും എന്ത് സംഭവിക്കാണ്? നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നമുക്ക് ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ പോകാണ്. അങ്ങനെ പരിശുദ്ധരായിക്കൊണ്ട് തന്നെ ഭഗവാനില് ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് വെച്ചാൽ നമുക്കറിയാലേ, ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തിയിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ളവരാണ് അത് പറയുന്നത്. രാഗം എന്ന് പറയുമ്പോൾ ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തി, അതില് മുഴുകിയിരിക്കുന്നത്. പിന്നെ ഭയം, നമുക്കറിയാം മരണത്തോടുള്ള ഭയം, അതൊക്കെയാണ് ഭയം വരും. ക്രോധം, ദേഷ്യം. അപ്പൊ ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതരായിട്ട്, ഈ 3ഉം ഇല്ലാത്തവരായിട്ട് എന്ത് ചെയ്യാണ്? എന്നിൽ തന്നെ മുഴുകി, ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പ്രാപിച്ചവര് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിക്കൊണ്ട് ശുദ്ധീകൃതരായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടി അവരെന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങളിൽ നിന്ന് മുക്തരാകണം. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനം നേടുന്നത് കൂടി അവർക്ക് എന്താകാൻ സാധിക്കും? അവർക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. അങ്ങനെ പരിശുദ്ധിയോടെ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ക്രോധം എന്ന് പറഞ്ഞ അർത്ഥമാക്കുന്നത് എന്താ മാതാജി? ക്രോധം എന്ന് വെച്ചാൽ ദേഷ്യം. ശരി. ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് ദേഷ്യ ക്രോധ ജീവിതത്തിന്റെ നിരാശയുടെ ഫലമായി ഉണ്ടാകുന്ന ശൂന്യതയെ കുറിച്ചുള്ള ധാരണ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. വ്യത്യസ്ത അളവിലുള്ള കഷ്ടത. രാഗം, ഭൗതിക ജീവിതത്തോടുള്ള ശക്തമായ അടുപ്പം, ആത്മീയ ജീവിതത്തെ അവഗണിക്കുക. ഇപ്പൊ നമ്മള് ആസക്തി, ഭൗതിക ജീവിതത്തിനോടുള്ള ആസക്തി, അതാണ് രാഗം എന്ന് പറയുന്നത്. നമ്മളിപ്പോ തന്നെ പറഞ്ഞു. ഭയം, വ്യക്തിപരമായ ആത്മീയ സത്യത്തെ കുറിച്ചുള്ള ഭയം അവരെ ആൾമാറാട്ടത്തിലേക്ക് നയിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്നതാണ്. ഭൗതിക ശാരീരിക സങ്കല്പത്തിൽ അവ വളരെയധികം ഉൾക്കൊള്ളുന്നതിനാൽ ദ്രവ്യത്തിൽ നിന്നുള്ള മോചനത്തിന് ശേഷം വ്യക്തിത്വം നിലനിർത്തുക എന്ന ആശയം അവരെ ഭയപ്പെടുത്തുന്നു. ശരീരത്തിനോടുള്ള ഭയം, അത്ര ഉദ്ദേശിച്ചാൽ മതി നമ്മള്. അനലോകി, മായാവാദികൾ ജീവജാലങ്ങളെ സമുദ്രത്തിലെ കുമിളുകളുമായി താരതമ്യപ്പെടുത്തുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ക്രോധം, ജീവിതത്തിന്റെ നിരാശയുടെ ഫലമായുണ്ടായ ശൂന്യതയെക്കുറിച്ചുള്ള ധാരണ. നമ്മൾ ഇതേപോലെ തന്നെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടായിട്ട് അത് നടക്കാതെ വരുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു ശൂന്യതയുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടുള്ള ആ ധാരണ. അതായത് ക്രോധം, നമുക്ക് കിട്ടാതെ വരുമ്പോ ഉണ്ടാവുന്ന ഒരു ദേഷ്യം, അതാണ് ക്രോധം. ये यथा मां प्रपद्यन्ते तां तथैवापजाम्यहं मम വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാണ്? എല്ലാവർക്കും തക്കതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകുകയാണ് ചെയ്യുന്നത്. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ ഏത് വിധത്തിലാണോ എന്റെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് ഞാൻ നൽകുന്നത്. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഏത് രീതിയിലാണോ എന്നെ പ്രാപിക്കുന്നത് അവർക്ക് ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് ഞാൻ നൽകുന്നത്. അപ്പൊ ഭഗവാനെ ഏത് രീതിയിൽ ആരാധിക്കുക, ഏത് രീതിയിലാണോ ഭഗവാൻ ആരാധിക്കുന്നത് ആ രീതിയിലുള്ള പ്രതിഫലമാണ് ഭഗവാൻ അവർക്ക് നൽകുന്നത്. ഭഗവാനെ പല രീതിയിലും നമുക്ക് ആരാധിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ഭക്തനായിട്ട്, കാമുകനായിട്ട്, ഒരു എന്താ പറയുക ദാസന്, ഭഗവാനെ ദാസരൂപത്തില്, അങ്ങനെ പല പല രൂപത്തിൽ നമുക്ക് ഭഗവാൻ ആരാധിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഏത് രീതിയിലാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് ഭഗവാൻ ആരാധിക്കുന്നത് അവർക്ക് എല്ലാ തരത്തിലും എന്ത് ചെയ്യാണ്? അതിനുള്ള പ്രതിഫലം ഭഗവാൻ നൽകാണ്. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എല്ലാവരും എന്താണ്? ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുകയും ചെയ്യുന്നു. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർ ഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യണത്? കാമ്യകർമ്മങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്നത് മൂലം എന്ത് ചെയ്യാണ്? ജനങ്ങള് ദേവന്മാരെ ആരാധിക്കുകയാണ്. നമ്മള് ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ചെയ്യുന്നത്? കാമ്യകർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവര്. അപ്പൊ അങ്ങനെ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? അവര് ദേവന്മാരെ ആരാധിക്കും. കാരണം അവർക്ക് ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അതിന് വേഗം ഫലം സിദ്ധിക്കാറുണ്ടെന്നാ പറയണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കുന്നവരാണ്. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം കൈവരിക്കാനായിട്ട് നമ്മൾ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളിൽ വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ഫലം ആഗ്രഹിക്കുന്നത് മൂലം അവർ തന്നെ ആരാധിക്കാണ്? ദേവന്മാരെ ആരാധിക്കും. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ട്. അപ്പൊ എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നത് മൂലം വേഗം അവർക്കതില് ഫലം സിദ്ധിക്കുകയും ചെയ്യും. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപീമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഈ പ്രകൃതി സഹജങ്ങളായ നമ്മൾ പറഞ്ഞു, നമ്മള് പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങൾ, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. ഏത് കർമ്മമാണ് ഏത് ഗുണമാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് ആ ഗുണം അനുസരിച്ചാണ് നമ്മളുടെ പ്രവർത്തികൾ വരുന്നത്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്താണ്? മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങൾ ആര് സൃഷ്ടിച്ചു? ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഇതിൽ സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിലും ഭഗവാൻ അതിന്റെ കർത്താവല്ല. ഭഗവാൻ ഇതിൽ യാതൊരു ബന്ധവുമില്ല. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ആര്? ഭഗവാൻ. നിർഗുണനാണ് ഭഗവാൻ. ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. എങ്കിലും ഭഗവാൻ എന്താണ്? ഈ സൃഷ്ടി കാറ്റഗറി നടത്തിയത് എന്താണ്? ഈ കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഭാഗങ്ങളെ തിരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ കർത്താവ് ഞാനല്ല എന്നാ പറയണത്. ഇത് സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിലും ഭഗവാൻ ഇതിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്, നിർഗുണനാണ് ഭഗവാൻ. ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ആര്? ഭഗവാൻ എന്ന് പറയാം നമുക്ക്. കുറെ സ്ലൈഡുകൾ ആക്കിയിട്ടുണ്ടായിരുന്നു. നമാം കർമാണി ലിപ്പന്തി നമേ കർമാഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർസ്നാസ പത്യതേ.
കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. അപ്പൊ ഈ കർമ്മഫലങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ കർമ്മങ്ങളൊന്നും ഭഗവാനില്ല, കർമ്മഫലങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ ഒരു സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർ, ഭഗവാന് കർമ്മങ്ങളില്ല, കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ ഒരു സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. കാരണം ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് അത് വ്യക്തമായിട്ട് അറിയുന്ന വ്യക്തികൾക്ക് ഒരിക്കലും എന്തിൽ ബന്ധപ്പെടുന്നില്ല? കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ തന്നെ അവർക്ക് ബന്ധനം ഉണ്ടാകുന്നില്ല. പക്ഷെ ആ ഒരു ജ്ഞാനം അത് നേടാനായിട്ട് സാധിക്കണം. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ളവർക്ക്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു സത്യം മനസ്സിലാക്കിയവർക്ക് ഭഗവാനെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷിഭി കുരു കർമ്മൈവ തസ്മാത്തം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ ഭഗവാന്റെ ഈ ദിവ്യ പ്രകൃതിയെ അറിഞ്ഞിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ആർക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിച്ചത്? പൗരാണികരായിട്ടുള്ള മുമുക്ഷുക്കൾക്ക്. മുമുക്ഷുക്കൾക്ക് എന്ന് വെച്ചാൽ ഇതിന് മുന്നത്തവർക്ക്, ആചാര്യന്മാർക്ക് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിച്ചത് ഭഗവാനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് അവർക്ക് അത് സാധിച്ചത്. അതുകൊണ്ട് അർജുനനോട് എന്താ പറയണത്? നീ അവരുടെ കാലടികളെ പിന്തുടരുക, സ്വകർത്തവ്യം നിറവേറ്റുക. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റ, അവരുടെ കാലടികളെ പിന്തുടരുക. അതായത് ഇതിനു മുന്നേ മോക്ഷം ലഭിച്ചു പോയവരെ, മുമുക്ഷുക്കള്, അവരുടെ കാലടികള്, അങ്ങനെയുള്ള ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്നു കഴിഞ്ഞാൽ നിനക്കും എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്കും അതിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടരുക, സ്വകർത്തവ്യം നിറവേറ്റുക. സ്വന്തം കർത്തവ്യം നിറവേറ്റുകയും ചെയ്യുക, അവരുടെ കാലടികളെ പിന്തുടരുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിക്കുക. ഈ മുന്നേ മോക്ഷം പ്രാപിച്ചു പോയിട്ടുള്ള മുമുക്ഷുകള് അവര് അവരുടെ കാലടികളെ പിന്തുടരണം എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ മുമുക്ഷുകളെല്ലാം പ്രവർത്തിച്ചു പോകുന്ന എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട്, ദിവ്യമായ പ്രകൃതിയെ കുറിച്ച് അറിഞ്ഞിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇവരെല്ലാം പ്രവർത്തിച്ചു പോകുന്നത്, ഈ മുമുക്ഷുകളൊക്കെ പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? മോക്ഷം നേടി പോകാനായിട്ട് സാധിച്ചു. അപ്പൊ അത് അർജുനനോട് പറയാണ്, നീയും എന്ത് ചെയ്യണം? അവരുടെ കാലടികളെ തന്നെ പിന്തുടരണം, നിന്റെ കർത്തവ്യം നിറവേറ്റണം. അതുകൊണ്ട് നിനക്കും എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്കും ഈ പറഞ്ഞ പോലെ മോക്ഷത്തിലൂടെ നിനക്ക് എത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടരുക, കർത്തവ്യം, സ്വന്തമായിട്ടുള്ള കർത്തവ്യങ്ങള് നിറവേറ്റുകയും ചെയ്യണം. ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ കർമ്മം മനസ്സിലാക്കാം. ഇനി അടുത്ത സെക്ഷനിൽ പറയാണ്, പ്രതികരണങ്ങൾ നീക്കം ചെയ്യുന്നു. ഭഗവത്ഗീത 16 മുതൽ 24 വരെ. തത്വചിന്താപരമായ സംശയങ്ങൾ നീക്കാൻ പരോപകാര പരിജ്ഞാനം ഒരാളെ സഹായിക്കുന്നു. കർമ്മബന്ധങ്ങൾ മായ്ക്കാനും കർമ്മം ക്ഷയിക്കാനും സഹായിക്കുന്നു. കർമ്മം പ്രകൃതിയുടെ ഒരു സാർവത്രിക നിയമമാണ്. ഓരോ പ്രവർത്തിക്കും ഒരു പ്രതികരണമുണ്ട്. മോശം കർമ്മം അഭികാമ്യമല്ല. പുണ്യകർമ്മത്തിൽ നിന്ന് പോലും നമ്മൾ അതീതരാകേണ്ടതുണ്ട്. കൃഷ്ണൻ വിശദീകരിക്കും, നമുക്ക് നോക്കാം. കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി ജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഇനി എന്താ പറഞ്ഞത്? എന്താണ് കർമ്മം എന്നാൽ എന്താണ്, അകർമ്മം എന്നാൽ എന്താണ്? ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ് ഈ കർമ്മവും അകർമ്മവും, പിന്നെന്താണ് വികർമ്മമൊക്കെ. ആ കർമ്മത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തരാം എന്നാണ് എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഇപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി ഭഗവാനോട് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അതറിഞ്ഞാൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ അശുഭകരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിനക്ക് മുക്തി നേടാനായിട്ട്, മുക്തനാകാനായിട്ട് നിനക്ക് സാധിക്കും.
കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യങ്ങളാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ 3 തരത്തിലാ പറയണം. ഒന്ന് കർമ്മത്തെ കുറിച്ച് അറിയണം, അകർമ്മത്തെ കുറിച്ച് അറിയണം, വികർമ്മത്തെ കുറിച്ച് അറിയണം. കർമ്മത്തിന്റെ സങ്കീർണതകള് ദുർഗ്രാഹ്യമാണ്, നമുക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് എന്ത് ഈ കർമ്മത്തിന്റെ സങ്കീർണതകളെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കർമ്മത്തെ കുറിച്ചും വികർമ്മത്തെ കുറിച്ചും അകർമ്മത്തെ കുറിച്ചും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഈ 3 എണ്ണം എന്താണെന്ന്, കർമ്മം എന്നാൽ എന്താണ്, വികർമ്മം എന്നാൽ എന്താണ്, അകർമ്മം എന്നാൽ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കണം. ഇനി ഫസ്റ്റ് നമുക്ക് അകർമ്മികള്, വികർമ്മികള്, കർമ്മികള്, കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് പറയാം. ഫസ്റ്റ് പറയുന്നത് എന്താണ്? വികർമ്മികളെ കുറിച്ചാണ് അല്ലെ പറയുന്നത്. വികർമ്മം എന്ന് പറയുന്നതാണ് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല, അതായത് വേദങ്ങളെ പിന്തുടരുന്നില്ല, ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യത, ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ മറക്കുന്നു. അപ്പൊ അതായത് വികർമ്മികൾ എന്ന് പറഞ്ഞാൽ, വികർമ്മം എന്ന് പറഞ്ഞാല് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തത് വികർമ്മം. വേദങ്ങളില് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുണ്ടാവുമല്ലോ, അതിനെയാണ് നമ്മൾ വികർമ്മം എന്ന് പറയുന്നത്. വേദവിധി പ്രകാരം ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാ നമ്മള്, അതിനെ നമുക്ക് വികർമ്മം എന്ന് പറയാം. അപ്പൊ വികർമ്മം ചെയ്യുമ്പോൾ വികർമ്മികള് വേദങ്ങളെ പിന്തുടരുന്നില്ല, ഒരിക്കലും ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യതയുണ്ട്, ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ മറക്കുന്നു. അതായത് കളവ്, കൊലപാതകം, ലഹരി, ഇതൊക്കെ എന്താണ്, പിന്നെ ഈ പറഞ്ഞ പോലത്തെ പ്രവൃത്തികളൊക്കെ വികർമ്മത്തിൽ വരുന്നതാണ്. ഇപ്പൊ വികർമ്മികൾ എന്ന് പറഞ്ഞാൽ, വികർമ്മം എന്ന് പറഞ്ഞാല് വേദങ്ങളെ പിന്തുടരാൻ, വേദങ്ങളില് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യാം, അതിനാണ് നമ്മൾ വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ വികർമ്മികൾ എങ്ങനെയുള്ളവരാണ്? വേദങ്ങളെ പിന്തുടരുന്നില്ല, കാരണം വേദങ്ങൾ പറഞ്ഞ പ്രകാരമല്ലല്ലോ അവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ വേദങ്ങളെ പിന്തുടരുന്നില്ല, വേദങ്ങളെ പിന്തുടരുന്നില്ല, പിന്നെ ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യതയുണ്ട്, ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ മറക്കുന്നവരാണ്. അപ്പൊ വികർമ്മികൾ വേദങ്ങളെ പിന്തുടരാത്തവരാണ്, ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യതയും അവർക്കുണ്ട്, അവർ ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ മറക്കുന്നു. അപ്പൊ വേദങ്ങളില് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യുക, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? വികർമ്മം എന്ന് പറയുന്നത്. ഇനി അടുത്തത് കർമ്മികളെ കുറിച്ചാണ് പറയുന്നത്. കർമ്മികൾ എന്ന് പറഞ്ഞ എന്താണ്? വേദവിധി പ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത് പറയുന്നത്? ചെയ്യുന്നതാണ് കർമ്മം എന്ന് പറയുന്നത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ പ്രവർത്തിക്കുക, അതിനാണ് കർമ്മം എന്ന് പറയുന്നത്. വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അപ്പൊ കർമ്മികള് വേദങ്ങളെ പിന്തുടരുന്നവരാണ്, സ്വർഗലോകത്തിന് വേണ്ടി ദേവയജ്ഞം ചെയ്യുന്നവരാണ്, സ്വർഗലോകം കഴിഞ്ഞ് ക്രമേണ മർത്യലോകത്തിലേക്ക് മടങ്ങുന്നതാണ്. അപ്പൊ വേദവിധി പ്രകാരം ചെയ്യുന്ന പ്രവർത്തികളാണ് കർമ്മത്തിൽ വരുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം? വേദങ്ങളെ പിന്തുടരുന്നു. ആ വേദങ്ങളെ പിന്തുടർന്നിട്ട് അവരെന്ത് ചെയ്യും? സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങളൊക്കെ ചെയ്യും. അവിടെ സുഖങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യും. അപ്പൊ അതാണ് കർമ്മികള്. അത് വേദവിധി പ്രകാരം ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുന്നതാണ് കർമ്മം എന്ന് പറയുന്നത്. വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ചെയ്യുന്നതാണ് വികർമ്മം എന്ന് പറയുന്നത്. ഇനി അകർമ്മികള്, അകർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് അകർമ്മം. കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ എത്തുന്നു, ഫലവത്തായ പ്രവർത്തനം നടത്തുകയും പുനർജന്മം ഇല്ലാതിരിക്കുകയും ചെയ്യുക. അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുക. ഭഗവാന് വേണ്ടി ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ തലത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ എവിടേക്ക് എത്തും? ആ ഭക്തിയുടെ സേവന തലത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. ഫലവത്തായ പ്രവർത്തനം നടത്തുകയും പുനർജന്മം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും നമ്മൾ. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ഒന്ന് അകർമ്മം, വികർമ്മം, കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് എന്താണ്? വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. മനസ്സിലായോ? അപ്പൊ വേദവിധി പ്രകാരം ചെയ്യുന്നത് എന്താണ്? നമ്മൾ കർമ്മം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അത് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനെ കർമ്മം എന്ന് പറയാം. വേദത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ വികർമ്മം എന്ന് പറയാം. ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതിനെ എന്ത് പറയാം? അകർമ്മം എന്ന് പറയാം. 3 തരത്തില് പറഞ്ഞു നമ്മള്. ഒന്ന് കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ വേദവിധി പ്രകാരം ചെയ്യുന്നത്. വേദവിധി പ്രകാരം ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം.
കർമ്മണ്യ കർമ്മയാ പശ്യത് കർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാന്മാർ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അവർ. അപ്പൊ എന്ത് ചെയ്യണം? കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെ എന്ന് പറയുമ്പോൾ എന്താണ്? കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വേദവിധി പ്രകാരം ചെയ്യുന്നതാണ്. കർമ്മത്തില് അകർമ്മത്തെ കാണാന്ന് പറയുമ്പോ ആ വേദവിധി പ്രകാരം നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യാം. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മത്തിൽ അകർമ്മത്തെ കാണാന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തില് അകർമ്മത്തെ കാണാം. ശ്രദ്ധിച്ചു നോക്കാം. നമ്മള് കർമ്മത്തില് അകർമ്മത്തെ കാണാന്ന് പറയുമ്പോ കർമ്മം എന്ന് പറയുന്നത് വേദവിധി പ്രകാരം ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ അകർമ്മം കൊണ്ടുവരണമെങ്കിൽ അതെന്ത് വേണം? വേദവിധി പ്രകാരം ചെയ്യണം. അത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പൊ കർമ്മത്തില് അകർമ്മത്തെ കൊണ്ടുവന്നു നമ്മള്. ഒപ്പം തന്നെ എന്താണ്? അകർമ്മത്തില് കർമ്മത്തെയും കാണാം. അകർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യണാണ്. അതിൽ നമ്മൾ കർമ്മത്തെ കാണാന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? വേദവിധി പ്രകാരത്തിലുള്ളതായിരിക്കണം. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് ബുദ്ധിമാന്മാർ. അവരെ ബുദ്ധിമാന്മാർ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അവർ. അപ്പൊ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അവരെന്താണ്? അവര് അതീന്ദ്രിയ സ്ഥിതിയിലാണ്. വേദത്തിൽ കർമ്മത്തിൽ അകർമ്മത്തെയും കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും. ആദ്യം കർമ്മം അകർമ്മം വികർമ്മം എന്താണെന്നുള്ളത് നമ്മള് മനസ്സിലാക്കുക. എന്നിട്ട് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കർമ്മം എന്ന് പറഞ്ഞാല് വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം. അപ്പൊ കർമ്മത്തില് അകർമ്മം കാണാന്ന് പറയുമ്പോ ആ വേദവിധി പ്രകാരം ചെയ്യുന്നത് നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പൊ അതവിടെ എന്തായി മാറി? അകർമ്മമായിട്ട് മാറി. കർമ്മം ചെയ്യാണ്, പക്ഷെ നമ്മൾ അത് അകർമ്മമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അകർമ്മത്തില് കർമ്മത്തെ കാണാന്ന് പറയുമ്പോ അകർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഭഗവാന് വേണ്ടി ചെയ്യാണ്. അപ്പൊ അകർമ്മം, ആ കർമ്മത്തില് കർമ്മത്തെ കാണാന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യണം, പക്ഷെ അത് എങ്ങനെയായിരിക്കണം? വേദവിധി പ്രകാരമായിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ചെയ്യുന്നവരാരാണ്? ബുദ്ധിമാന്മാരാണെന്നാ പറയുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അവര് അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും അവരെപ്പോഴും നിലകൊള്ളുന്നത്. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പ വർജിതാഃ ജ്ഞാനാഗ്നിക്തർ കർമാണാം തമാഹു പണ്ഡിതം പുത. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമുക്ക് എന്തെന്ന് പറയാം? ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അതിലെന്ത് ചെയ്യാണ്? കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകൻ അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാരൊക്കെ പറയുന്നു. അപ്പൊ നമ്മൾ എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തികളെല്ലാം മനസ്സിലാക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? അഭിജ്ഞർക്ക് മാത്രമേ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തലത്തിലും എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ആളാകയാൽ ആ വ്യക്തി എന്താണ്? ഭഗവാന്റെ നിത്യദാസനാണെന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. കാരണം കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയാണത്. അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരാളായിരിക്കും യഥാർത്ഥ പണ്ഡിതനായിരിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ അയാൾ പൂർണ്ണജ്ഞാനം നേടിയ ഒരു വ്യക്തി പണ്ഡിതനായിരിക്കും. അയാള് അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആ വ്യക്തി ഒരിക്കലും ഇന്ദ്രിയ സുഖങ്ങൾക്ക്, സ്വന്തം സന്തോഷങ്ങൾക്കോ സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടിയല്ല പ്രയത്നിക്കുന്നത്. തിരിച്ച് ഭഗവാന്റെ സന്തോഷത്തിനും ഭഗവാന്റെ സുഖത്തിനും വേണ്ടിയിട്ടാണ് എല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. त्यक्ता कर्मफला संकं नित्यतृप्तो निराश्रयः കർമ്മണ്യാപി പ്രവർത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ
തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്താ പറഞ്ഞ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നെങ്കിലും അയാൾ എന്ത് പ്രവർത്തികൾ ചെയ്യുന്നില്ല? കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനവും ആർക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫലങ്ങളിൽ ആസക്തി ഇല്ലാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സദാ സംതൃപ്തനായിട്ട് സ്വതന്ത്രനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാം ഭഗവാൻ അതീതനാണ്. ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇനിയും നേടണമെന്നോ തന്റെ കയ്യിലുള്ളത് നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയമോ നേടണം എന്നുള്ള ഒരു ആഗ്രഹം ആർക്കുണ്ടാവുന്നില്ല? അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഉണ്ടാകുന്നില്ല. അവരെ നിലനിൽപ്പിനെ കുറിച്ച് പോലും അവർ ചിന്തിക്കുന്നില്ല. അവരെന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ്. ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് ഒരിക്കലും അവര് ഏർപ്പെടുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും അവര് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഇവിടെ തെറ്റാ തന്നിരിക്കുന്നില്ല. 20ന്റെ തന്നിരിക്കുന്നത് 19ന്റെ ആണല്ലേ? നിരാശീര്യത ചിത്താത്മാ ത്യക്താ സർവപരിഗ്രഹഃ ശരീരം കേവലം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരാത്തത്? എങ്ങനെയുള്ള ജ്ഞാനിക്കാണ്? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിക്കുക, പിന്നെ തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിക്കുക. കാരണം കിട്ടുന്നത് എന്തൊക്കെ നമുക്ക് ഉണ്ടായാലും നമുക്ക് ഇതൊക്കെ ആരുടെയാണെന്നുള്ള ഒരു ബോധം ഉണ്ടാവണം. ഭഗവാന്റെ ആണ്. നമ്മൾ അതിലൊരു നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ സൂക്ഷിപ്പുകാരൻ മാത്രമാണെന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകണം. പിന്നെ ഒന്നിലും നമ്മൾ ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാകാതിരിക്കുക, മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക. പിന്നെന്താ പറയണത്? ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതം നിലനിർത്താനായിട്ട്, ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരില്ല. അങ്ങനെയുള്ള ജ്ഞാനിക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരില്ല? കർമ്മത്തിന്റെ ചെയ്യുന്ന പ്രവൃത്തിയുടെ പാപഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്ക് എപ്പോഴാണ് അത് വരുന്നത്? നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് അത് വരുന്നത്. അല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തോട് പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിക്കണം. മാത്രമല്ല നമുക്ക് ഉള്ള ഏതൊരു നേട്ടങ്ങളായാലും ഇതൊക്കെ ആരുടെയാണെന്ന് ചിന്തിക്കണം. ഉടമസ്ഥാവകാശ ബോധം ഒരിക്കലും അതിൽ നമ്മൾ ഉന്നയിക്കാനായിട്ട് ചിന്തിക്കാനായിട്ട് പാടില്ല. മാത്രമല്ല നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം എപ്പോഴും. പിന്നെ നമ്മളെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ശരീരം നിലനിർത്തേണ്ടതിന് ആവശ്യമായ പ്രവർത്തികൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തും ഏൽക്കേണ്ടി വരില്ല. പാപഫലങ്ങളൊന്നും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യദൃച്ഛാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനിപത്യതാം. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നതിനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. എന്താ പറയുന്നത്? താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ അവയാൽ ബന്ധനല്ല. അയാൾ ബദ്ധനാകുന്നില്ല. ഇവിടെ എന്താ പറഞ്ഞ? താനെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നതിനുമായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. പക്ഷെ എന്താണ്? ഈ കർമ്മത്തിന്റെ ബന്ധനങ്ങളൊന്നും അയാളിൽ ഇല്ല. അയാൾക്ക് കർമ്മബന്ധനങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഒരു വ്യക്തി എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എന്താണ്? സ്വന്തം ശരീരം പാലിക്കുന്നതിന് വേണ്ടി പോലും
എന്ത് ചെയ്യുന്നില്ല, കുറെ പ്രയത്നിക്കില്ല. കാരണം ഏതൊരു സമയവും എന്തിനു വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. തനിയെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ അദ്ദേഹം ഓൾറെഡി എന്താണ് സംതൃപ്തനായിരിക്കും. പിന്നെ അത് മാത്രല്ല എന്താ പറയാ, നേട്ടങ്ങളിൽ സംതൃപ്തനായിരിക്കും. എന്തെങ്കിലും നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായി കഴിഞ്ഞാലോ അതിലും അയാൾക്ക് എന്താണ് യാതൊരുവിധ പരാതിയും അയാൾക്ക് ഉണ്ടാകുന്നില്ല. അയാള് സ്വതന്ത്രനായിട്ട് തന്നെ ഉപജീവനം നടത്താണ്. അയാള് പറഞ്ഞ അയാൾക്ക് കിട്ടുന്ന ആദായത്തിൽ അയാൾ തൃപ്തനായിരിക്കും. പിന്നെ വേറെന്താ പറയണത്, ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളിലൊന്നും അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയായിരിക്കും അയാൾ. സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ആണ് ഇതൊക്കെ സംഭവിച്ചാലും അയാളെ സംബന്ധിച്ച് യാതൊരു പ്രോബ്ലം അയാൾക്ക് വരുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും അയാൾ ആർക്ക് സമർപ്പിച്ചാണ് ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാണ്. മാത്രമല്ല അയാൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളെ പറ്റി അയാൾ ചിന്തിക്കുന്നില്ല. എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. പിന്നെന്താണ്, എല്ലാത്തിലും അയാൾ സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തനായിരിക്കും, മത്സരബുദ്ധി ഇല്ലാത്തവനായിരിക്കും, ജയപരാജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിരിക്കും അയാള്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരിക്കലും ബന്ധനസ്ഥനാകുന്നില്ല. അയാള് ഒരിക്കലും ബന്ധനത്തിൽ വരേണ്ടതായിട്ട് കർമ്മബന്ധങ്ങള് അയാളെ ബാധിക്കുന്നില്ല. കർമ്മത്തില് ബന്ധനങ്ങൾ അയാൾക്ക് ഉണ്ടാകുന്നില്ല. വിജയം വന്നാലും പരാജയം വന്നാലും അയാൾക്ക് ഒരു കുലുക്കവും ഉണ്ടാകുന്നില്ല. പൂർണ്ണമായി അതീന്ദ്രിയ ജ്ഞാനം നേടിയവർക്കുള്ള ലക്ഷണമാണിതല്ല. പൂർണ്ണമായിട്ടുള്ള ഒരു അതീന്ദ്രിയ ജ്ഞാനം നേടിയവരാണ് ഈ രീതിയിലെല്ലാം പ്രവർത്തിക്കുന്നത്. ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ശരീരം നിലനിർത്തുന്നതിന് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നു. ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളും ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസ യജ്ഞായ ചാരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എന്താണ്? ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് ബദ്ധനാകാതെ, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ബാധിക്കാതെ അതീന്ദ്രിയമായ ജ്ഞാനത്താല് പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ബാധിക്കാതെ ദിവ്യ പ്രകൃതിയില് സ്ഥിതി ചെയ്യുന്നവര്, അതായത് അതീന്ദ്രിയ ജ്ഞാനം നേടിയവരെപ്പോഴും എന്താണ്, വേറൊരു ലോകത്ത് ചിന്തിക്കുന്ന പോലെയാണല്ലോ. അവര് ചെയ്യുന്ന പ്രവർത്തികളും മുഴുവനും ഭഗവാന് വേണ്ടിയിട്ടാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളോ ഒന്നുമില്ല. അവരെല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവരാണ്. അങ്ങനെ ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എന്താണ്? ദിവ്യതയിൽ വലയം പ്രാപിക്കുന്നതാണ്. അങ്ങനെയുള്ളവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അതായത് കൃഷ്ണാവബോധത്തോടെ ഒരു വ്യക്തി പ്രവർത്തി ചെയ്യുമ്പോൾ അയാള് ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകരിക്കും. അയാളെ ത്രിഗുണങ്ങൾ ബാധിക്കുന്നില്ല, ദ്വന്ദ്ങ്ങളും അയാളെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു മൂല സ്വരൂപം അയാൾക്ക് മനസ്സിലാകുന്നത് കൊണ്ട് അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? മുക്തനായിരിക്കും. തന്റെ ലക്ഷ്യം എന്താണെന്ന് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഭഗവത് സേവനമാണ് തന്റെ ലക്ഷ്യം എന്നുള്ളൊരു ബോധം ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കും. മാത്രമല്ല ആ ചെയ്യുന്നത് എന്നും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാള് പ്രവർത്തിക്കുന്നത്. എല്ലാം നടത്തുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കർമ്മങ്ങള് എപ്പോഴും എങ്ങനെയായിരിക്കും പറയണത്? ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നതാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണോഹുതം ബ്രഹ്മൈവാതേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാള് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നിട്ടുള്ള ഒരു വ്യക്തി സ്വയം ഭഗവാന് സമർപ്പിച്ചത് കൊണ്ട് തന്നെ, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എവിടെ എത്താൻ സാധിക്കും? ആത്മീയ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന ഹവിസും യജ്ഞാക്തിയും എല്ലാം എന്താണ്? ആത്മീയ സ്വഭാവത്തിലുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കും.
നാളെ എടുക്കല്ലേ തൊട്ട് 24, 25 തൊട്ടല്ലേ എടുക്കേണ്ടത്? നാളെ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताई गौर प्रमानंदे हरि हरि बोल. हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. നമുക്ക് അടിച്ച ഒന്നും കൂടി നമുക്ക് പറഞ്ഞു പോകാം. മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ഒന്നും കൂടി പറയാം. ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ലല്ലോ. നാളേക്ക് ഞാൻ ഇതിന്റെ ക്വസ്റ്റ്യൻ ആക്ടിവിറ്റി ചെയ്യട്ടാ. അപ്പൊ 5 കൂടി എടുക്കായിരുന്നില്ല. അപ്പൊ നാളെ നമുക്കത് ചെയ്യാം. കുഴപ്പമില്ല. ഞാനപ്പോ ഒരു കാര്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് മെയിൻ ആയിട്ട് നമ്മള് ആ 3 കർമ്മത്തിന്റെ ഇത് പറഞ്ഞില്ലേ? കർമ്മം, വികർമ്മം, അകർമ്മം. ഒന്നാം തൊട്ടെടുക്ക. ഫസ്റ്റത്തൊക്കെ നമുക്ക് അറിയാനായിരിക്കും. നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചു പോയതായതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ആദ്യം ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? ഉപദേശിച്ചു. വിവസ്വാൻ മനുവിന് മനു വിശാഖുവിന് ഉപദേശിച്ചു അല്ലെ. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിന് നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞു. കാലഹരണം സംഭവിച്ചു. അതെ, നഷ്ടം സംഭവിച്ചു. അപ്പൊ പിന്നെ വീണ്ടും അങ്ങനെയാണ് പിന്നെ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മള് എന്താണ് പരമ്പരകളെ കുറിച്ച് പറഞ്ഞു. 4 സമ്പ്രദായങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഏതാണ്? ശ്രീ കുമാര 4 സമ്പ്രദായങ്ങൾ. ബ്രഹ്മമത ഗൗഡീയ പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. 4 സമ്പ്രദായങ്ങള്: ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. അവര് ഓഫീസ് വർക്കുമ്പോഴേക്ക് കുറച്ച് വിളിച്ചു കൊണ്ട് കൊടുക്കും. അവര് പോയി വന്നിട്ട് വേണം റോയിന്നെ 4 സമ്പ്രദായങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ ഏതാ പറഞ്ഞത്? ഗുരുപരമ്പരയിൽ നിന്നായിരിക്കണം നമ്മൾ ഈ അറിവ് നേടേണ്ടത്. ഗുരുപരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം, ഒരു ആചാര്യയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് പഠിക്കേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്, ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞു. കാരണം ഭഗവാന്റെ കാരുണ്യം അതിലാണ് നമുക്ക് പറയുന്നത്. നമ്മൾ ആ ഗുരുപരമ്പരയിൽ വന്നിട്ടുള്ള ആ വ്യക്തിയിൽ നിന്ന് മാത്രമേ, എത്ര നമുക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് മനസ്സിലാക്കണം? അത് നമ്മളുടെ ഒരു തെറ്റായ ഒരു ധാരണയാണ്. ഇപ്പൊ ഞാൻ കുറെ കേട്ടിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്. അതായത് നമുക്കിപ്പോ ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു നോളജ് നമുക്ക് കേൾക്കാനിരിക്കുന്നവർക്കും എത്രത്തോളം അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, എത്രത്തോളം അവർക്ക് കിട്ടണം എന്നുണ്ട്, ആ യോഗ്യതയുണ്ട്, അതനുസരിച്ചിട്ടുള്ള ഒരു ഗുരുവായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇപ്പൊ എനിക്കത് എത്രത്തോളം മനസ്സിലാകാനുണ്ടോ, എനിക്ക് എത്രത്തോളം അത് അറിയണം എന്നുള്ള ആഗ്രഹമുണ്ടോ, എന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് അതറിയാം. അപ്പൊ ആ പറഞ്ഞു തരുന്ന ഗുരു, ആ ഗുരു പറയുന്നത് ഒരു മനുഷ്യൻ, ഒരു വ്യക്തിയായിട്ടല്ല ഗുരു ഇരിക്കുന്നത്. ആ ഗുരു എന്താണ്? ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ ഒരു കണക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണല്ലേ ഗുരു. കാരണം ഗുരു പരമ്പരയിൽ കൂടി വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഗുരുവിന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് ആർക്കാണ് അറിയേണ്ടത്? അവർക്ക് ആ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് എങ്ങനെയാണ്? പരമാത്മാ ടു പരമാത്മാവാണ് ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. അതല്ലാതെ ഇപ്പൊ ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുള്ള രീതിയിലല്ല നമ്മൾ ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കത് എങ്ങനെയാണോ ഉൾക്കൊള്ളേണ്ടത്, നമുക്ക് എത്രത്തോളം അത് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ അതനുസരിച്ചിട്ടായിരിക്കും ആ പരമാത്മാവ് നമ്മൾ ആ ഒരു ജ്ഞാനം പകർന്നു പോകുന്നത്. അത് ഗുരുപരമ്പരയിൽ കൂടി വന്നവരിൽ നിന്ന് മാത്രമാണ് നമ്മൾ അത് സ്വീകരിക്കേണ്ടത്. അത് മാത്രമല്ല, നമ്മൾ എന്തുകൂടി മനസ്സിലാക്കണം? നമുക്ക് അതിനുള്ള യോഗ്യതകൾക്കനുസരിച്ച് നമുക്കിപ്പോ ഒരു ഗുരു നല്ല നോളജ് ഉള്ള ഒരു ഗുരു ആയിരിക്കാം, നന്നായിട്ട് അറിയുന്ന ആളായിരിക്കാം. പക്ഷെ
ഒരു വ്യക്തിക്ക് എത്രത്തോളാണോ കൊടുക്കേണ്ടത് അത് അത്ര മാത്രമേ ആ ഗുരുവിനെ കൊണ്ട് ആര് കൊടുപ്പിക്കുള്ളൂ, ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് കൊടുപ്പിക്കുള്ളൂ. കാരണം അവർക്ക് എത്രയാണോ യോഗ്യത ഉള്ളത് അത് മാത്രമേ അവിടെ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ അല്ലെങ്കിൽ ചില സമയത്ത് ഇപ്പോ നമുക്ക് തോന്നാം അവർക്ക് അറിവില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, പക്ഷെ ആ വ്യക്തിക്ക് അത്രയും അറിയാനുള്ള ഒരു ആഗ്രഹമുള്ളതാണ്, അവരുടെ മനസ്സിൽ അത്ര അങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ ആ ഗുരുവിന് അറിയാത്ത കാര്യങ്ങളടക്കം ആ ഗുരു അവിടെ ഇരുന്ന് പറയും. കാരണം എന്തുകൊണ്ടാണ്? കാരണം ആ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് അറിയാം, അവർക്കത് അറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ആ പരമാത്മാവാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ പറഞ്ഞ നമ്മൾ ഈ വിചാരിക്കുന്ന ഒരു വ്യക്തിയല്ല കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലീവ് ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പോയിക്കോളൂ ട്ടോ. പ്രണാമം. ശരി ശരി. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് പോകുന്നത്, ഈ ഒരു ജ്ഞാനം പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചിന്തിക്കണം, നമ്മൾ ഭഗവത്ഗീത ഒരു ഗുരുപരമ്പരയിൽ കൂടിയുള്ള ആചാര്യന്മാരിൽ തന്നെ ആയിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. നമ്മൾ ഇത് കൂടി നമ്മൾ ചിന്തിക്കണം. നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ അതനുസരിച്ചായിരിക്കും ആ ഗുരു പറഞ്ഞു തരുന്നത്. അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഒരിക്കലും ഒരു ഗുരുവിനെ നമ്മൾ അസസ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ എന്താ പറയാ, നമ്മൾ ചിലരെ നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് ചിലപ്പോൾ അത് അറിയാവുന്ന ആൻസർ ആയിരിക്കാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ നോളജ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് അളക്കാനായിട്ട് ശ്രമിക്കും. നമ്മൾ അവരോട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ചിലർ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെയൊക്കെ ചെയ്യുന്നവര്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ആരെയാണ് അത് അപമാനിക്കുന്നത്? ഭഗവാനെയാണ് അപമാനിക്കുന്നത്. കാരണം നമുക്കത് അറിയാം എങ്കിൽ നമ്മളത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനോ ചോദിക്കാനോ പാടില്ല. കാരണം ആ ഒരു ഗുരു പരമ്പരയ്ക്കും കാരണം ഭഗവാനാണ് ഇതൊക്കെ, ഭഗവാനാണ് കണക്ട് ചെയ്യുന്നത്. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ആ ഒരു സെൻസിലായിരിക്കണം നമ്മൾ ആരെ കാണേണ്ടത്, ഗുരുവിനെ കാണേണ്ടത്. അതല്ലാതെ നമ്മൾ ഒരിക്കലും മുൻവിധിയോടെ നമ്മൾ ചിന്തിക്കാനായിട്ട് പാടുള്ളതല്ല. കാരണം ഈ ഒരു വ്യക്തിക്ക് ഇതൊന്നും പറഞ്ഞു തരാനായിട്ട്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എടുക്കുകയാണ്, ഇപ്പൊ ഞാൻ ഗുരു അല്ല, പക്ഷെ ഞാൻ ഉദാഹരണം പറയാണ്. അപ്പൊ നമുക്കത് മനസ്സിലാകാണ്, നമുക്ക് അവരാണല്ലോ എടുക്കുന്നത്, അവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ഒരു അപരാധമാണ്. കാരണം നമ്മളല്ല അത് പറഞ്ഞു കൊടുക്കുന്നവരാണ്, നമ്മൾ ഉള്ളിലിരിക്കുന്ന പരമാത്മാവാണ് ആ ഒരു ജ്ഞാനം ആർക്ക് പകർന്നു കൊടുക്കുന്നത്, അത് കേൾക്കുന്ന വ്യക്തിക്ക്. പരമാത്മാവ് ടു പരമാത്മാവാണ് ഈ കണക്ഷൻ നടക്കുന്നത്, അല്ലാണ്ട് നമ്മളല്ല അത് പറഞ്ഞു കൊടുക്കുന്നുള്ള ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഗുരുപരമ്പരയിൽ കൂടി വന്ന ഗുരുവിൽ നിന്നായിരിക്കണം, ആചാര്യന്മാരിൽ നിന്നായിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കത് അതേ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുള്ളൂ. ഗുരുപരമ്പരയ്ക്ക് നമ്മൾ വളരെ പ്രാധാന്യം അതിൽ കൊടുക്കുന്നു. പിന്നെ ബ്രഹ്മാവിന്റെ ആയുസ്സിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, അത് കുറച്ച് പറഞ്ഞുതരാനുണ്ട്. പിന്നെ അത് ഇത് വേറെ അധ്യായത്തിൽ കറക്റ്റ് ആയിട്ട് ഒന്നും കൂടി വരുന്നുണ്ട്, അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഒന്ന് പറയട്ടെ അത്. പിന്നെ 3 യുഗങ്ങളെ കുറിച്ചും വിട്ടു, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുഗങ്ങൾ എത്രയാണെന്ന്, ഓരോ യുഗത്തിലും കലിയുഗത്തിൽ എത്ര വർഷമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ക്ലാസ്സിൽ? ഇല്ല. ഇല്ല അല്ലെ? ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു ക്ലിയർ ആയില്ലായിരുന്നു മാതാജി. അല്ല, പറയാനുണ്ടാവും എന്തായാലും. അത്രയും ക്ലിയർ ആയിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാ ചോദിച്ചത്. 4,32,000 വർഷമാണ് കലിയുഗം പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. ഇല്ല. അപ്പൊ യുഗങ്ങളെ കുറിച്ച് നമുക്ക് പറയാം, ഒന്നുകൂടി പറയാനുണ്ട്. അപ്പൊ അതും ബ്രഹ്മാവിന്റെ ആയുസ്സും കൂടി കണക്ട് ചെയ്ത് പറയാം നമുക്ക്. പിന്നെന്താ ഭഗവാൻ പറഞ്ഞു, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അതിപന്ന. പിന്നെ ഭഗവാൻ കൃഷ്ണനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ശരീരം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമ്മുടെ ശരീരം ഭൗതികമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മായയാണ്. മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മള് മായയ്ക്ക് അധീനരാണ്, പക്ഷെ ഭഗവാൻ മായയാണ് അല്ലേ? നമ്മള് മായയ്ക്ക് അധീനരാണ്, ഭഗവാൻ മായയ്ക്ക് അതീതനാണ്. പിന്നെ ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം നടത്തിയിരുന്നത്, അപ്പോ ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും. ഭഗവാൻ അവതരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭഗവാൻ അവതരിക്കുന്നത്.
പിന്നെ പറഞ്ഞു ഭഗവാന്റെ ജന്മത്തെ കുറിച്ചുള്ള രഹസ്യം മനസ്സിലാക്കിയവർക്ക് പിന്നെ ഈ ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് മരണശേഷം ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്ന പറയുന്നത് ഇരുന്നിട്ട്. അതായത് ഭഗവാന്റെ ജന്മകർമ്മച്ച മേദിവ്യം എന്ന് പറയുന്നത്, അതായത് ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചൊക്കെയുള്ള ആ ഒരു അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കുന്നവർക്ക് മരണശേഷം ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകും. നാല് സമ്പ്രദായങ്ങളെന്ന് പറയാമോ മാതാജി? ശരി, പറഞ്ഞുതരാം കേട്ടോ. പിന്നെന്ത് പറഞ്ഞത്, 4 വർണ്ണങ്ങൾ പറഞ്ഞു. ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? അത് നമുക്കറിയാം, ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലും ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലേ കർമ്മം വരുന്നത്. അങ്ങനെയാണ് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ലേ? ഏതൊക്കെയാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ക്ഷത്രിയർ, ശൂദ്ര. പിന്നെ നമ്മള് കർമ്മത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. കർമ്മത്തിന് കർമ്മവും അകർമ്മവും വികർമ്മവും പറഞ്ഞു നമ്മള്. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞത്? വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. ചെയ്യുന്നത് കർമ്മം. പിന്നെ വികർമ്മോ? വേദവിധി പ്രകാരം ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നത് വികർമ്മം. വികർമ്മം വേദങ്ങളെ പിന്തുടർന്നില്ല. അതെ, വികർമ്മം എന്ന് പറഞ്ഞാല് വേദവിധിയില് പറയാത്ത പോകൽ ചെയ്യുന്നത്. അതായത് വേദങ്ങൾ ചെയ്യാൻ പാടില്ലെങ്കിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്തായി? വികർമ്മമായി. വേദവിധി ചെയ്യുന്നത് കർമ്മം. കർമ്മമായി. ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അകർമ്മം. അകർമ്മമായി. ഭഗവാന് വേണ്ടി ചെയ്താൽ അത് അകർമ്മമായി. വേദവിധി പ്രകാരം ചെയ്താൽ അത് കർമ്മമായി. വേദവിധി പ്രകാരം അല്ലാതെ ചെയ്താൽ, അതില് പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മമായി. അപ്പൊ നമ്മളുടെ എങ്ങനെ ചെയ്യണം പറഞ്ഞത്? കർമ്മത്തില് കർമ്മത്തെയും അകർമ്മത്തില് കർമ്മത്തെയും കാണണം, കണ്ടുകൊണ്ട് ചെയ്യാനല്ലേ പറഞ്ഞത്. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ ചെയ്യണം, വേദവിധിപ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യണം. അതെങ്ങനെയായിരിക്കണം? വേദവിധി പ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മള് കർമ്മം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ വികർമ്മികൾ ഒരിക്കലും വേദങ്ങളെ പിന്തുടരുന്നവരല്ല. പിന്നെ അപ്പൊ അവരെങ്ങനെ വേദങ്ങളെ പിന്തുടരുന്നില്ലെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി അവരെങ്ങോട്ട് വീഴുന്നു പറഞ്ഞു? താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവര് ഗുരുക്കന്മാരെ മാനിക്കുന്നവരെല്ലാം അവർ ജീവിതത്തിന്റെ ഉദ്ദേശം മറന്നു പോകുന്നവരാണ്. കർമ്മികളാണെങ്കിലോ വേദങ്ങളെ പിന്തുടരുന്നവരാണ്. അപ്പൊ അവര് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, സ്വർഗപ്രാപ്തിക്കൊക്കെ വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ അവർ വീണ്ടും ഈ അനുഭവിച്ചു കഴിഞ്ഞ പുണ്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തേണ്ടതായിട്ട് വരും. അകർമ്മികളാണെങ്കിലോ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഇത്രേ ഉള്ളൂ തോന്നുന്നല്ലേ? ആ 4 സമ്പ്രദായം ഒന്ന് പറയാമോ മാതാജി? ബ്രഹ്മസമ്പ്രദായം പൂർണ്ണമായി നിയന്ത്രിക്കുന്ന കൃഷ്ണാവത്തോടെ പ്രവർത്തിക്കും. ഒരു മിനിറ്റ് ഒന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ ചിക്ക. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്? ഭഗവത്സേവനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരെ കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അതെ, ബാധിക്കുന്നില്ല.